ചില ആളുകൾക്കുള്ളൊരു ഹാബിറ്റാണ് ഇടയ്ക്കൊക്കെ കഴുത്ത് ഇങ്ങനെ പല സൈഡിലേക്കൊക്കെ തിരിച്ച് ട്വിസ്റ്റ് ചെയ്ത് പൊട്ടിക്കുക എന്നുള്ളൊരു ഇത്. പലരും ചോദിക്കാറുണ്ട്, ഇത് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷഫലം ഉണ്ടോ എന്നുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴുത്ത് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു കമ്പാർട്ട്മെൻറ്റിലെ സോഫ്റ്റ് ടിഷ്യൂസ് ഓവർ സ്ട്രെച്ചായി, അതുപോലെ തന്നെ ആ സെർവിക്കൽ ആ വെർട്ടിബ്രൽ ജോയിൻസിൽ കാവിറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ടാണ് ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ദിവസവും വളരെ ജെന്റിലായിട്ട് 1-2 തവണ ഇതേപോലെ പൊട്ടിക്കുന്നതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ദോഷഫലമൊന്നുമില്ല. പക്ഷേ കണ്ടിട്ടുണ്ട് പല ആളുകളും വളരെ ഫോഴ്സ്ഫുള്ളി വളരെ വിഗ്രസ് ആയിട്ട് കഴുത്ത് ഇതേപോലെ ട്വിസ്റ്റ് ചെയ്യുകയും ചിലർ കൈ കൊണ്ടൊക്കെ പിടിച്ച് അത്രയും വളരെ വിഗ്രസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറീസ് ഉണ്ടാവാനും അതുമായി ബന്ധപ്പെട്ട് വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, കഴുത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ടെൻഷൻ അതുപോലെ എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുമ്പോൾ ഒന്ന് പൊട്ടിക്കാനുള്ള ടെൻഡൻസി വരും. അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നെക്ക് മസിൽസ്, ഇപ്പോൾ നമ്മുടെ ട്രപ്പീസിയസ് മസിൽ നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ചെയ്ത് ആ മസിൽ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് ഇടുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴുത്ത് ഇതുപോലെ പൊട്ടിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കുറഞ്ഞു.